ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഇൻഫോർമേഷൻ. ഷാർപ്പ് മോഡൽ നമ്പർ GF7600Z എന്നാണ്. 35 വാട്ട്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ ഫ്രീക്വൻസി റേഞ്ചും കാര്യങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. മെയ്ഡ് ഇൻ ജപ്പാൻ ഒറിജിനൽ സാധനമാണ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് സപ്ലൈ ബോർഡ് വരുന്നത്. പവർ സപ്ലൈ AC കൊടുക്കാനുള്ള കേബിളാണ് ഈ ഒരു 2 കോർ കേബിള്. പിന്നെ അതേപോലെ ഇവിടുന്ന് ഇങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. ആരോ പിന്നെ റിപ്പയർ ചെയ്ത സമയത്ത് ചെയ്താണോന്ന് അറിയില്ല. എക്സ്റ്റേണലായിട്ട് 12 വോൾട്ട് സപ്ലൈ കൊടുക്കാനുള്ളൊരു സെറ്റപ്പാണെന്ന് തോന്നുന്നത്. പിന്നെ ഈ 2 വയർ നമ്മൾ ഇതിനുള്ളിലേക്ക് പോകുന്ന വയറായിരിക്കും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ 1 ആമ്പിയർ അല്ലെങ്കിൽ 1.5 ആമ്പിയർ ട്രാൻസ്ഫോമർ ആയിരിക്കും ഇത്. നമ്മൾ എഴുതിയതൊന്നും കാണാനില്ല. നമ്മൾ നോർമൽ ഡയോഡ്സ് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഏതായാലും ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോസായിട്ടും ഒക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം.